ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ നമ്മൾ ആദ്യത്തെ വീഡിയോ ആണ്. ഞാൻ അടുത്ത വീഡിയോ മുതൽ ചെയ്യാൻ പോകണമൊക്കെയാണ് ഫേസ് ഉപയോഗിച്ചിട്ട്. ഇത് ഞാൻ ഫസ്റ്റത്തെ ഒരു മോബിസൺ ആക്കി തന്നെ റെക്കോർഡ് ചെയ്യാൻ ചേർത്തതാണ്. ഗായ്സ്, ഞങ്ങളുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് നോട്ടിഫിക്കേഷൻ ആളാക്കുക, പിന്നെ ലൈക്ക് അടിക്കുക, എന്തൊക്കെ ചെയ്താലും. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എങ്ങനെയാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറ്റുമെന്നാണ് നമ്മളിപ്പോൾ വിചാരിക്കുന്ന വീഡിയോ. എങ്ങനെയാണ് നമുക്ക് ഒരു യൂട്യൂബ് ചാനൽ തമ്പനെയിലൊക്കെ ഉപയോഗിച്ച് എഡിറ്റ് ചെയ്യാനൊരു പറ്റിയൊരു ആപ്പാണ് ഞാൻ പറയാൻ പോകുന്നത്. അല്ലെങ്കിൽ വേണ്ട, ഞാനത് അടുത്ത ഇതിൽ പറയാം. നമുക്ക് ഇപ്പോൾ ആവശ്യമുള്ളത് വാട്സപ്പിൽ എങ്ങനെ നമുക്ക് വിചിത്രമായ സൗണ്ടുകൾ ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മളൊരു മെസ്സേജിനെ കാത്തിക്കുമ്പോൾ വേറെ ആൾക്കാർ മെസ്സേജ് ഇട്ടാൽ നമ്മൾ അതിന് കാത്തിക്കുമല്ലോ. അപ്പോൾ വേറെ മെസ്സേജ് നമ്മൾ സഡനായിട്ട് നോക്കിയാൽ നമ്മൾ വഷളാവും. അപ്പോൾ അതിനായിട്ട് ചെയ്യാവുന്നതാണ്, നമ്മൾ വേണ്ട ഗ്രൂപ്പ് എടുക്കുക. ഏത് ഗ്രൂപ്പ് സെലക്ട് ചെയ്യണമെന്ന് വെച്ചാൽ അത് ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. ക്ലാസ് 4th വീക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക ടാപ്പ്. ഞാനിതല്ല എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, KMCS ഇത് ഞാൻ മേലെ ടാപ്പ് ചെയ്തു. അടിയിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല, മേലെ തന്നെ ഉണ്ടോ ഒരു മീഡിയ വിസിബിലിറ്റി, അത് ക്ലിക്ക് ചെയ്യുക. അതല്ല, മ്യൂട്ട് നോട്ടിഫിക്കേഷൻ, കസ്റ്റം നോട്ടിഫിക്കേഷൻ, ഇതന്നെ. ഇതിൽ കസ്റ്റം നോട്ടിഫിക്കേഷൻ കിട്ടിക്കുകയാണെങ്കിൽ നമ്മളതിൽ നോട്ടിഫിക്കേഷൻ ടോൺ കണ്ടോ, ആ നോട്ടിഫിക്കേഷൻ ടോൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. നമുക്ക് വേണ്ട ടോൺ ഇതാക്കുക. ഞാൻ ഓൾറെഡി വേണ്ട ടോണാണ് ഞാൻ ഇതാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഗ്രൂപ്പിന് മാത്രമായിട്ടാണ് ഈ നോട്ടിഫിക്കേഷൻ ടോൺ വരുന്നത്. പിന്നെ വൈബ്രേറ്റ് വേണമെങ്കിൽ ഓൺ ആക്കാം. പിന്നെ പോപ്പപ്പ് എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലായിട്ടില്ല, ലൈറ്റ് ഗ്രീൻ, അതൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അത്ര ഉള്ളൊരു പണി. നിങ്ങളിപ്പോൾ ഇതിൻ്റെ ഫസ്റ്റത്തെ വീഡിയോ കാരണം അത്ര ചെറുതായത്. അടുത്ത വീഡിയോ ആകുമ്പോൾ എല്ലാവർക്കും അതിൽ വെച്ച് കാണാം. ബൈ, സീ യു, താങ്ക് യു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് ക്ലിക്ക് ചെയ്യുക. പിന്നെ വേറെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ചെയ്തോളി. അപ്പോൾ അടുത്ത വീഡിയോയിട്ടിന് ഞങ്ങൾ വരികയാണ്. ഞങ്ങൾ അടുത്ത വീഡിയോ കുറച്ച് അടിപൊളി വീഡിയോസ് ആയിട്ടാണ് വരിക. അപ്പോൾ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, താങ്ക് യു ഗൈസ്.